2021 ഓൾ ഇന്ത്യ റാങ്കിൽ 15% കോട്ട ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള കോളേജുകൾ ഏതൊക്കെയാണ്, ഫസ്റ്റ് അലോട്ട്മെന്റിൽ എത്ര കിട്ടിയിരിക്കുന്ന, അവസാന അലോട്ട്മെന്റിൽ എത്ര കിട്ടിയിരിക്കുന്ന എന്നാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത് വരുന്നത് എയിംസ് ന്യൂഡൽഹി തന്നെയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ 53 റാങ്ക് കിട്ടിയിരിക്കുന്നു. ഓൾ ഇന്ത്യ അലവിൽ 53 വരെ റാങ്ക് കിട്ടിയിരിക്കുന്ന കുട്ടികൾ സെലക്ട് ചെയ്തിരിക്കുന്നു. സ്ട്രേ വേക്കൻസിയിൽ 53 റാങ്ക് കിട്ടിയ വിദ്യാർത്ഥി. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയ ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ്. ലാസ്റ്റ് അലോട്ട്മെന്റൊക്കെ ഡിപ്പെൻസ് ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാം. ലാസ്റ്റ് അലോട്ട്മെന്റിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യരുത്, ഫസ്റ്റ് അലോട്ട്മെന്റിനെ ബേസ് ചെയ്തിട്ട് പ്ലാൻ ചെയ്യുക. രണ്ടാമത് മൗലാന ആസാദ് മെഡിക്കൽ കോളേജ് ആയിരുന്നു. 87 ഓൾ ഇന്ത്യ റാങ്ക് കിട്ടിയ വിദ്യാർത്ഥികൾ ഏകദേശം സ്ട്രേ വേക്കൻസിയിൽ വരുമ്പോൾ 87 തന്നെ ആയിരുന്നു. പിന്നീട് വർദ്ധമാൻ മഹാവീർ മെഡിക്കൽ കോളേജ് ന്യൂഡൽഹിയിൽ തന്നെയുള്ള 128 റാങ്ക് ഫസ്റ്റ് അലോട്ട്മെന്റിലും, സ്ട്രേ വേക്കൻസിയിൽ 143. പിന്നീട് യൂണിവേഴ്സിറ്റി കോളേജ് ന്യൂഡൽഹിയിൽ 199 മാർക്കാണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ, അത് സ്ട്രേ വേക്കൻസിയിൽ 2085 റാങ്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള എല്ലാവരും അതിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നതല്ല, അത് അവസാനം വന്ന സമയത്ത് എങ്ങനെയൊക്കെയോ അഡ്മിഷൻ വന്ന് 2085 ഉള്ള കുട്ടി കിട്ടിയിരിക്കുന്നതാണ്. പിന്നീട് ജിപ്മർ പുതുച്ചേരിയാണ് അഞ്ചാമത് വന്നിരിക്കുന്നത്. 214 ആണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ, അത് 231 വരെ സ്ട്രേ വേക്കൻസി പോയിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി കോളേജ് ന്യൂഡൽഹിയിൽ 258, അത് സ്ട്രേ വേക്കൻസിയിലും 258 തന്നെയാണ്. ഛത്തീസ്ഗഡ് കോളേജ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഛത്തീസ്ഗഡ്, 455, രണ്ടിലും 455 തന്നെയാണ്. എയിംസ് ഭുവനേശ്വറാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. 538 മാർക്കുള്ള കുട്ടി ഫസ്റ്റ് അലോട്ട്മെന്റ് ചെയ്ത്, 3719 സ്ട്രേ വേക്കൻസിയിൽ. അപ്പോൾ ആ 3719 ഒന്നും എല്ലാ വർഷവും കയറണമെന്നില്ല, അതിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു റാങ്കായിട്ട് പരിഗണിക്കരുത് എന്നുള്ളതാണ്. പിന്നെ സെർജിയസ് മെഡിക്കൽ കോളേജ് മുംബൈ 539 ആയിരുന്നു, അത് 773 വരെ പോയിട്ടുണ്ട്. എയിംസ് ഭോപ്പാലാണ് 10th വന്നിരിക്കുന്നത്, 572. ഇതാണ് ആദ്യത്തെ 10 കോളേജുകൾ കഴിഞ്ഞ വർഷത്തെ ടോപ്പ് റാങ്ക് കുട്ടികൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു 10 കൂടെ നോക്കാം. 11th വരുന്ന ലേഡി ഹരിതങ്ക് മെഡിക്കൽ കോളേജ് ന്യൂഡൽഹി ആയിരുന്നു, 579 ആയിരുന്നു റാങ്ക്, സ്ട്രേ വേക്കൻസിയിൽ തന്നെയായിരുന്നു. പിന്നീട് ഡോക്ടർ ബി എസ് എ മെഡിക്കൽ കോളേജ് ഡൽഹി 12, അത് 621 സ്ട്രേ വേക്കൻസിയിൽ. അങ്ങനെ തന്നെ എയിംസ് ജോധ്പൂർ 13rd വന്നു, 649 മാർക്കിൽ. ബി ജെ മെഡിക്കൽ കോളേജ് അഹമ്മദാബാദ് 721 അവസാനമായിട്ട് അവർക്ക് വന്നിരിക്കുന്ന സ്ട്രേ വേക്കൻസി റാങ്ക്. 15th എസ് എം എസ് മെഡിക്കൽ കോളേജ് ജയ്പൂർ 718 അത് 731 വരെ സ്ട്രേ വേക്കൻസിയിൽ പോയിട്ടുണ്ട്. മദ്രാസ് മെഡിക്കൽ കോളേജ് സൗത്ത് ഇന്ത്യയിലെ മദ്രാസ് മെഡിക്കൽ കോളേജ് 16th 855 മാർക്കായി, സോറി 855 റാങ്കാണ്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ മാർക്കെന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കുക, എല്ലാം റാങ്കാണ്. 855 റാങ്കാണ് വന്നിരിക്കുന്നത് രണ്ട് ഭാഗത്തും. പിന്നീട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് വാരണാസി വന്നിരിക്കുന്നത് 820. 974 വരെ സ്ട്രേ വേക്കൻസിയിൽ പോയിട്ടുണ്ട്. എയിംസ് ഋഷികേഷ് 933, അതിൽ സ്ട്രേ വേക്കൻസിയിൽ 7027 പോയിട്ടുണ്ട്, അത് നിങ്ങൾ ബേസ് ചെയ്യരുത്, നമുക്ക് 933 വരെയൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കാൻ പറ്റുക. ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ് 19th 957, അവിടെ 20106 വരെ സ്ട്രേ വേക്കൻസിയിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. നമ്മൾ പരിഗണിക്കേണ്ടത് അതിന് നേരെ ഇപ്പോഴത്തെ ഞാൻ നേരത്തെ പറഞ്ഞ സ്കോറാണ്. കെ ജി എം സി ലക്നോയിലുള്ളത് 985, 13145 സ്ട്രേ വേക്കൻസി. അങ്ങനെ എൻ ഡി എം സി മെഡിക്കൽ കോളേജ് ഡൽഹി വരുമ്പോൾ 1000 ആവുമെന്നത് വരെ സെലക്ട് ചെയ്തിരുന്ന അവസാനത്തെ കോളേജ് എൻ ഡി എം സി ആണ്, 1118 വരെ സ്ട്രേ വേക്കൻസിയിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കോളേജുകൾ വന്നിരിക്കുന്നത് നോക്കാം. 22 ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് വന്നിരിക്കുന്നത്, 1056 2498 സ്ട്രേ വേക്കൻസി പോയിട്ടുണ്ട്. പിന്നീട് 26 ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, 1420, 19762 പോയിട്ടുണ്ട് സ്ട്രേ വേക്കൻസിയിൽ. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം 37th, അതായത് 2044 19781 വരെ പോയിട്ടുണ്ട്. പിന്നീട് 45th ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ 2433 19813 വരെ പോയിട്ടുണ്ട്. അതേപോലെ 70th നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് 3762 ഫസ്റ്റ് റാങ്ക്, 20018 വരെ ലാസ്റ്റ് റാങ്കിൽ പോയിട്ടുണ്ട്. പിന്നീട് 80th ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളം 4234 വരെ ഫസ്റ്റ് റാങ്കിലും 16672 സ്ട്രേ വേക്കൻസിയിലും പോയിട്ടുണ്ട്. 85th ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പരിയാരം 4504, അതായത് 20044 സ്ട്രേ വേക്കൻസി റാങ്ക്. 105 മഞ്ചേരി വന്നിരിക്കുന്നത്, അവിടെ 5598 റാങ്ക് ഫസ്റ്റ് റാങ്കും സ്ട്രേ വേക്കൻസിയിൽ 14381 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. 121 ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ESI കോളേജ് കൊല്ലം 6117,
20,368 134th ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പാലക്കാട് 6,574 ഫസ്റ്റ് റാങ്കെങ്കിൽ സ്റ്റാഫ് വേക്കൻസിയിൽ അത് 20,497 പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ വന്നിരിക്കുന്ന റാങ്കുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ സംശയങ്ങൾ തീർന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതാണ് ഇന്ത്യയിലെ ബെസ്റ്റ് കോളേജുകളൊക്കെ ചോദിക്കുകയാണെങ്കിൽ, നല്ല റാങ്കുള്ള കുട്ടികളൊക്കെയാണെങ്കിൽ ഇതിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. MCCയുടെ റിസൾട്ട് വന്നതിന് ശേഷം MCCയുടെ രജിസ്ട്രേഷൻ ഉണ്ടാവും. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓപ്ഷൻ കൊടുക്കേണ്ടി വരും. ആ ഓപ്ഷൻ കൊടുക്കുമ്പോഴേക്ക് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പ് ത്രൂ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ റാങ്കിൻ്റെയും കാര്യങ്ങളൊക്കെ പ്രത്യേകതകൾ ഇപ്പോഴേ മനസ്സിലാക്കി വെക്കുക. എല്ലാ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ളതും MBBS കിട്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷനിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് വൈൻഡ് അപ്പ് ചെയ്യുന്നു. പേര് സെയ്ഫ് വാളപ്ര, കരിയർ കോച്ച് ആൻഡ് സ്കിൽ ഫൈൻഡർ, സ്കിയോളോ അസസ്മെൻറ്റ് സെൻറ്റർ, കൊണ്ടോട്ടി. വീഡിയോ കണ്ടതിന് നന്ദി. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ പോലുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യാൻ ശ്രമിക്കണമെന്ന് റിക്വസ്റ്റുകളുണ്ട്. വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക് യു.